ഈ കുട്ടി പിന്നെ ചിലപ്പം തന്നെ ഞാൻ കിടന്നുറങ്ങുമ്പം നിൻ്റെ മറ്റത് കണ്ടിക്കൂടാന്ന് പറഞ്ഞ് പിച്ചാത്തിയായിട്ട് വരാറുണ്ട്. മണ്ണെണ്ണ കുപ്പിയിലൊഴിച്ചിട്ട് അവൻ സൈഡ് വീട്ടിൻ്റെ സൈഡിൽ കൂടെ കയറി വരുമ്പോൾ ഇങ്ങനെ കുടഞ്ഞൊഴിച്ചിട്ട് തീപ്പെട്ടി വരച്ചിടാറുണ്ട്. പിന്നെ ആ കുട്ടിയെ കൊന്നിട്ട് ഈ വീട്ടുമുറ്റത്ത് കൊണ്ടിട്ട് നിൻ്റെ കഴുത്ത് അല്ലെങ്കിൽ ആസിഡ് നിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചിട്ട് നിന്നെ ഞാൻ കൊല്ലൂടാന്ന് പറഞ്ഞ 10-20 വർഷം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങി വരുമെന്ന് പറയുന്ന വോയിസ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ കുട്ടിയെ പിന്നെ എൻ്റെ മരുമകളായിട്ട് തന്നെ ഞാൻ എൻ്റെ മരുമകളല്ല മകളായിട്ടാണ് നോക്കിയത്. അപ്പം നീതിപാലകരെല്ലാവരും കൂടെ ശ്രമിച്ച് ഈ കുട്ടിയെ എനിക്ക് വീണ്ടും എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പലരെയും ശ്രമിച്ചു. ഇപ്പോഴും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഈ കുട്ടി അതിനൊന്നും തയ്യാറാവുന്നില്ല, ആൾക്കാരും തയ്യാറാവുന്നില്ല. അങ്ങനെ വന്നാൽ അതിൻ്റെ ജീവിതം നല്ലതായി മുമ്പോട്ട് പോകും. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറായിരുന്നു, തയ്യാറാണ്. പക്ഷേ ഇപ്പോഴും ആ കുട്ടി ഞങ്ങളെ പേര് നിരന്തരം അത് പറയുമ്പോൾ ഞങ്ങൾക്ക് വട്ടാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പേര് വീണ്ടും വീണ്ടും കേസ് കൊടുക്കുകയാണ്. ചടയമംഗലം ഗണപതി നടയിലുള്ള ഈ ഉമ്മയുടെ മരുമകളെ ഞങ്ങൾ കണ്ടു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ക്യാമറയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിലപാടാണ് ദിവ്യ സ്വീകരിച്ചത്. ഒരു മരുമകളും ഭർതൃവീട്ടുകാരും തമ്മിലുള്ള അതിസങ്കീർണമായ വിഷയമാണിത്. നിവ്യ എന്ന യുവതിയെ മലപ്പുറത്ത് നിന്നും വിവാഹം ചെയ്ത് കൊണ്ടുവന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടൽ മൂലമായിരുന്നു. യുവതിക്കൊരു ജീവിതം നൽകാൻ ജമാഅത്തെ ഇസ്ലാമി അഭ്യർത്ഥിച്ചപ്പോൾ കൊല്ലം ജില്ലയിൽ നിന്നും ഈ ഉമ്മയുടെ മകൻ സൈഫുദ്ദീൻ എന്ന യുവാവ് രംഗത്തേക്ക് വരികയായിരുന്നു. സ്ത്രീധനമൊന്നും വാങ്ങാതെ നിവ്യ നൌഷാദയെ വിവാഹം കഴിച്ചു. പിന്നീടാണ് യുവതിയുടെ സ്വഭാവത്തിലെ അസ്വസ്ഥതകൾ പ്രകടമാകുന്നത്. ഇപ്പോൾ 3 വയസ്സുകാരി പെൺകുട്ടിയെ വീട്ടിൽ പൂട്ടിയിട്ട ശേഷം യുവതി പുറത്തുപോകും. കുട്ടികിടന്ന് നിലവിളിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഭർതൃവീട്ടിൽ കഴിയുന്നവരുടെ ഹൃദയം പിടയും. ജനാല തുറന്ന് കുട്ടി രക്ഷിക്കാൻ പറയും. യുവതി വീട്ടിൽ വന്നാൽ കുഞ്ഞിനെ പൊതിരെ തല്ലും. കുട്ടിയുടെ രക്ഷയ്ക്കെത്തിയപ്പോൾ വല്യുമ്മയെ മരുമകൾ ശരീരമാകെ കടിച്ചു കീറി. ഇതിൻ്റെ എല്ലാം ദൃശ്യങ്ങളുണ്ട്. സൈഫുദ്ദീന് കുടുംബവിഹിതമായി നൽകിയ 7 സെന്റിൽ നിർമ്മിച്ച വീട്ടിൽ നിന്നും ഭാര്യ ഇപ്പോൾ അയാളെയും പുറത്താക്കി. തുടർന്ന് ഇതേ വീടിൻ്റെ പിറകിൽ സൈഫുദ്ദീൻ അയാൾക്ക് തനിച്ച് താമസിക്കാൻ ഒരു മുറി പണിത് അതിൽ കിടപ്പു തുടങ്ങി. ശല്യം സഹിക്കാതെ സൈഫുദ്ദീൻ അവിടെ നിന്നും മാറി ഇപ്പോൾ ഉമ്മയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. സ്വന്തം കുടുംബസ്വത്തും പോയി, പണിത വീടും പോയി. എന്നാലും സൈഫുദ്ദീനും ഉമ്മയും പറയുന്നു അവളെ നോർമലായ അവസ്ഥയിൽ തിരികെ കിട്ടിയാൽ മതി, ഉപേക്ഷിക്കില്ലെന്നും. മകളെ പോലെ തന്നെയാണ് എനിക്കിപ്പോഴും മരുമകളെന്നും. അധികൃതരും ചൈൽഡ് ലൈനും ഒക്കെ ഇടപെട്ടാൽ ഈ കുടുംബത്തിൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാം. കോടികൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും പേരിൽ ഖജനാവിൽ നിന്നും കൈപ്പറ്റുന്നവർ അറിയാൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലം ഗണപതി നട എന്ന് പറയുന്ന സ്ഥലത്താണ്. സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാർ സംവിധാനം, നിയമ സംവിധാനം, സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെ, സ്വന്തം ഉമ്മയെ അപമാനിക്കുകയും കേസിൽപ്പെടുത്തുകയും ചെയ്യുകയാണ് ഈ ചടയമംഗലം ഗണപതി നട എന്ന് പറയുന്ന സ്ഥലത്ത്. എന്നാൽ അതിൻ്റെ കേസിൻ്റെ സത്യാവസ്ഥയും മറ്റും അന്വേഷിക്കാതെ തന്നെ ഒരു സ്ത്രീ കൊടുത്ത പരാതിയുടെ പുറത്ത് മറ്റൊരു സ്ത്രീയായ ഒരു ഉമ്മയെ വർഷങ്ങളായിട്ട് കോടതികളിലും പോലീസ് സ്റ്റേഷനിലും മറ്റും കയറ്റി ഇറക്കുകയാണ് ഈ ഉമ്മയുടെ മരുമകൾ ആയ, എന്താ മരുമകളുടെ പേരെന്താ? നിവ്യ നൌഷാബ. എന്താണ് നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കുന്നത്? കേസ് കൊടുക്കുന്നത് ഞങ്ങൾ വീട് വെച്ച് താമസമാക്കിയിട്ട് എന്താണ് കേസെന്ന് നമുക്കറിയില്ല. കുട്ടി നിരന്തരം വീട് വിട്ട് ഇങ്ങനെ പോകും കുഞ്ഞിനെ എടുത്ത്, എന്നിട്ട് കേസ് കൊടുക്കും. പോലീസ് വിളിക്കുമ്പോൾ നമ്മൾ അറിയുന്ന ഇങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ട്, എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. വീട്ടിൽ കിടന്ന പാത്രങ്ങളൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് ഞങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞ് കേസ് കൊടുക്കും. ഇപ്പോൾ മോൻ്റെ റൂമിൽ അവൻ്റെ മകളൊന്ന് ഓടിക്കേറിയ മകൾ തന്നെ അങ്ങ് കഥ അടയ്ക്കും. സ്വന്തം മകൾ തന്നെ കഥ അങ്ങോട്ട് ചാരും, ഉമ്മ വന്ന് എന്നെ അടിക്കും, അപ്പം കഥ അടയ്ക്കട്ടെന്ന് അത് അടയ്ക്കും. ഉടനെ ജനലെറിഞ്ഞ് പൊട്ടിച്ചിട്ട് കുട്ടിയെ പീഡിപ്പിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി അകത്ത് ജനലിൽ കൂടെ നോക്കും. നോക്കിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിക്കും, സാറേ എൻ്റെ ജനലെല്ലാം എറിഞ്ഞ് പൊട്ടിച്ചെന്ന് പറയും. ഭർത്താവ് എറിഞ്ഞ് പൊട്ടിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസുകാർ വരുമ്പോൾ പറയും കുഞ്ഞാണ് എറിഞ്ഞ് പൊട്ടിച്ചെയ്യുന്നത്. എന്നിട്ട് ആ പെണ്ണിൻ്റെ ബെഡ്റൂമും എറിഞ്ഞ് പൊട്ടിക്കും. അപ്പോൾ ഇവർ വഴക്കായണം തൊട്ട് സപ്പറേറ്റായിട്ട് റൂം മാറ്റി മോനം അതിനകത്താണ് കിടക്കുന്നത്. അതിനകത്തും താമസിക്കാൻ സമ്മതിക്കാതെ അവൻ്റെ റൂമിലേക്കുള്ള വെള്ളം ഇല്ലാതാക്കുക, വെള്ളം നശിപ്പിക്കുക, അവൻ്റെ റൂമിൽ കല്ലുമണ്ണും വാരി എറിയുക, അവൻ്റെ കതവ് തുറക്കുക. തലയ്ക്ക് സുഖമില്ലേ? ഈ തലയ്ക്ക് സുഖമില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം എസ് പിക്ക് കേസ് ഇങ്ങനെ നിരന്തരം കേസ് കൊടുത്തപ്പോൾ DSP അന്വേഷണത്തിൻ്റെ അന്ന് ഹരിശങ്കർ സാറാണെന്ന് തോന്നുന്നു. അപ്പോൾ DSP അങ്ങനെ
അത് 2020 അപ്പോൾ അന്വേഷണ ഇപ്പം അവർ ഞങ്ങൾ നേരത്തെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസിൽ സ്നേഹിതയിലൊക്കെ. അപ്പോൾ അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ഈ കുട്ടിയെ മാനസിക മെൻ്റലല്ല എങ്കിലും ഈ കുട്ടിയെ നല്ല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിക്കണം, ആ ഒരു സേവനം കുട്ടിക്ക് കിട്ടിയേ പറ്റൂ എന്നാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്. കാറോടെ വഴക്കുണ്ടാക്കും, പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വഴക്കുണ്ടാക്കും, ജമാഅത്തിൽ ചെന്ന് വഴക്കുണ്ടാക്കും, ഇങ്ങനെ നിരന്തരം വഴക്കുണ്ടാക്കുന്നുണ്ട് പുറത്തിറങ്ങി. ഈ കുട്ടിക്ക് എതിരായിട്ട് കുട്ടി ഇങ്ങനെ ജീവിച്ചു പോകണം, നീ അങ്ങനെ വന്നതല്ലേ, വിട്ടുവീഴ്ചയൊക്കെ വേണ്ടേന്ന് വെച്ചാൽ അവരെ നേരെ വഴക്കുണ്ടാക്കും. മലപ്പുറം പെരിന്തൽമണ്ണ. അപ്പം ആ പൈസ വിവാഹം ചെയ്തത് 2016 ജനുവരിയിൽ. അതിനുശേഷം എല്ലാവരും ആലോചിച്ചാണോ നടത്തിയത്? വീട്ടുകാരൊന്നും ചേർന്നില്ല, ഈ ജമാഅത്ത് ഇസ്ലാമിക്കാര് മാത്രം ചേർന്ന് നടത്തി തന്നത്. അത് ഫേസ്ബുക്ക് വഴി വാർത്ത വന്നു. എന്ത് വാർത്ത വന്നു? ഈ കുട്ടിയെ കിട്ടി സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് ജമാഅത്ത് ഇസ്ലാമിയുടെ മുസ്തഫ എന്ന് പറയുന്ന ഒരാൾ, രണ്ട് പെണ്ണുങ്ങളും ഈ കുട്ടിയുടെ ഫോട്ടോയും കൂടെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് വാർത്ത വന്നാണ് എൻ്റെ മോൻ അത് കെട്ടിക്കോളാം എന്ന് സമ്മതിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി BSc നേഴ്സിന് പഠിച്ചിട്ടുണ്ട്. 3rd year തോറ്റ്, 4th year തോറ്റ്, എൻ്റെ മോൻ വീണ്ടും എഴുതിച്ച് എന്നിട്ടും തോറ്റു. അപ്പോഴും പിന്നെ അവൻ എന്നോട് പറഞ്ഞത്, ഉമ്മ ഉമ്മാക്ക് സുഖമില്ലാത്തല്ലേ, ഉമ്മാക്ക് അസ്ഥി എല്ലാ അസ്ഥികളും തേയ്മാനമല്ലേ, അപ്പോൾ ഉമ്മാക്ക് ഒരു ഹോസ്പിറ്റലിൽ ചികിത്സ വന്നാൽ ഈ കുട്ടിക്ക് നോക്കാനുള്ള കഴിവുണ്ട്, കുട്ടി പഠിച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഇത് തന്നെ മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാനും അങ്ങ് സമ്മതിച്ചു. എന്നാൽ മോൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്ന പറഞ്ഞാണ് ഇതിനെ കെട്ടത്. ഇല്ല, ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞങ്ങൾ അങ്ങോട്ട് കൊടുത്താണ് കെട്ടിയത്. ബാക്കിയുള്ള സ്വർണം ഈ കുട്ടി വീട് വിട്ട് ഇറങ്ങിപ്പോവും, ഇറങ്ങിപ്പോയിട്ട് ഈ പോലീസുകാരിയുടെ വീട്ടിൽ പോവും. പോലീസുകാരിയുടെ പേരെന്താണ്? ഷംല എന്ന്. വനിതാ പോലീസ് കൂട്ടുകാരാണോ? അവർ ഇവിടെ പോയി പോയി പരിചയപ്പെട്ടതാണ്. അപ്പോൾ ആ വീട്ടിൽ ചെന്നിട്ട് അവരുമായിട്ട് പുറത്തൊക്കെ പോവും, ഈ സ്വർണ്ണങ്ങളൊക്കെ വിറ്റും പണയം വെച്ചും. ഇപ്പോൾ പല ദിവസവും ബാങ്കിലൊക്കെ പലരും പറയുന്നു ആരുടെയൊക്കെ പേരിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ചെന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ആ പൈസയൊക്കെ വിറ്റ് ചിലവാക്കി കുട്ടിക്ക് എൻ്റെ ആൾക്കാരൊക്കെ സ്വർണ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ ഇട്ട് കൊടുത്ത് അതെല്ലാം ഈ കുട്ടി വിറ്റ്. ഞങ്ങളാരും കണ്ടിട്ട് പോലുമില്ല കുട്ടിയുടെ സ്വർണ്ണം. സ്വന്തം രക്ഷിതാക്കൾ മാതാപിതാക്കൾ പോലും ഉപേക്ഷിച്ച ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ താലി കെട്ടി കൂടെ പൊറുപ്പിക്കാനായിട്ട് ശ്രമിച്ച ആളാണ് സൈഫുദ്ദീൻ. സൈഫുദ്ദീൻ എന്ന് പറയുന്ന കൂലിപ്പണിക്കാരൻ. അദ്ദേഹത്തിൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ സൈഫുദ്ദീൻ്റെ ഉമ്മയുടെ പേരിലും നിരവധി അനവധി പരാതികളാണ് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പോലീസ് സ്റ്റേഷനുകളിലും മറ്റ് അധികാര കേന്ദ്രങ്ങളിലേക്കും. ഈ ഉമ്മയുടെ മരുമകൾ 33 വയസ്സുള്ള നിവ്യ എന്ന് പറയുന്ന സ്ത്രീ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് മറ്റുള്ള കൗൺസിലിംഗോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കൊല്ലം സ്നേഹിതയിലെ കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസിൽ. ഇതൊക്കെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയാമോ? അറിയാം, എല്ലാ ഇവിടെ ചടങ്ങുകൾ മാറി മാറി വന്ന എല്ലാ SIമാർക്കും അറിയാം. അപ്പം ഞങ്ങൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് എന്നെ ക്രൂരമായിട്ട് എൻ്റെ ശരീരം മൊത്തം 10-20 കടികളെ പണ്ട് കടിച്ച് എന്നെ മുറിവേൽപ്പിച്ച്. അപ്പം എൻ്റെ കയ്യിൽ ഇതുപോലെ ഒരു മൊബൈലിരുന്നു, അതിൽ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ കുട്ടിയെ ഒന്ന് കണ്ടതിനാണ് ഈ മൊബൈൽ പിടിച്ചു പറിച്ചിട്ട് എന്നെ ക്രൂരമായിട്ട് കടിച്ചു പറിച്ചത്. എന്തെങ്ങനെ ഉറഞ്ഞത്? ചീത്ത വിളിച്ച അങ്ങനെ അടിച്ചാക്കളെ, അങ്ങനെ അടിച്ചാ. ഓ, മുറിഞ്ഞ രക്തം വന്നാ? അയ്യോ, എപ്പോഴായിരുന്നു? മുറിഞ്ഞാ നോക്കട്ടെ. അയ്യോ, എൻ്റെ കൊച്ചിൻ്റെ ചുണ്ടുതാ മുറിഞ്ഞിരിക്കുന്നുണ്ടോ? എല്ലാവരും കാണുന്നതാ കൊച്ചിൻ്റെ ചുണ്ട്. പള്ളു വിളിച്ചെന്ന് പറഞ്ഞ് കൊച്ചിൻ്റെ ചെറുക്കി ഇടിച്ചു കൊടുത്തുണ്ട കൊച്ചത് കാണിക്കുന്നുണ്ട. പിന്നെ മോളെ വേറെ എന്തരും ഇത്? പിന്നെ ഒന്നും ചെയ്തില്ലേ? ഇന്നാള് ചെറിയ മുളക് വെച്ചത് എങ്ങനെയായിരുന്നു? മുറിഞ്ഞ പിന്നെ മോളെ അടിച്ചന്ന്? എപ്പോഴും ചീത്ത വിളിക്കോ? അത് കേട്ടിട്ടാണോ നീയും ചീത്ത വിളിക്കുന്നത്? അതിന് മക്കൾ വിളിക്കുന്നത്? അങ്ങനെയാണോ ചീത്ത വിളിക്കുന്ന? അവൾ ചീത്ത വിളിക്കുമ്പോൾ മക്കൾ പറയണം ഞാൻ കൊച്ചാണ് ചീത്ത വിളിക്കല്ലേ, ഞാൻ കേട്ട് പഠിക്കുമെന്ന് പറഞ്ഞുകൂടെ മോക്ക്? എന്ത് മോളങ്ങനെ പറഞ്ഞു കൊടുക്കാത്ത എന്ത്? നീ ചീത്ത വിളിച്ചിട്ടല്ലേ ഞാൻ. അപ്പൊ
മറച്ചിട്ടിട്ട് പോയി. ജനലിൽ കൂടെ ഞാൻ എൻ്റെ മോനത്തിന് ഐസ്ക്രീമും മിഠായിയും കൊടുത്തതിനെ തിരിച്ച് വന്ന് അതിനെ പിടിച്ചിട്ടടിച്ചു. നീ എന്തിനടി, ഞാൻ പോയ സമയത്ത് ജനൽ തുറന്നു കൊടുത്തതിന് നീ എന്തൊക്കെ ഇവിടെ നിന്ന് വാരി കൊടുത്ത് നീ ഇതെല്ലാം പോലീസിൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞ് വീട്ടിനകത്തിരുത്തി എന്നെ പഠിപ്പിച്ച് ക്ലാസ് കൊടുത്തിട്ട് വീഡിയോയിൽ പകർത്തും. വീഡിയോ പകർത്തിയിട്ട് പുറത്ത് ഓരോ സ്ഥലങ്ങളിലും കൊണ്ടു കൊടുത്തിട്ട് പറയും, എന്നാ സാറേ എൻ്റെ മകൾ പറയുന്നതാണ് ഞാൻ ഇല്ലാത്ത സമയത്ത് ജനലിൽ കൂടെ കേസും പേപ്പറും സർവ്വതും എന്തൊക്കെ വാരി കൊടുത്തെന്നെ മകൾ പറയുന്നെന്ന് പറയും. അപ്പോൾ കുട്ടി അപ്പോഴും കുട്ടി ദേഷ്യം വന്ന് അലറി വിളിക്കും, കള്ളാണെന്ന് കുട്ടിക്ക് അറിയാവുന്നതുകൊണ്ട് അലറി വിളിക്കും. അങ്ങനെ ഞങ്ങൾ അതിന് ശേഷവും ഞാൻ ഈ കുട്ടിയെ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഞാൻ വിളിക്കുന്നു, മകളെ മിഠായി വേണോ ഐസ്ക്രീം വേണോ എന്ന് വയ്ക്കുമ്പോൾ ഈ തള്ള എന്നെ ചീത്ത വിളിക്കും. കേൾക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ചീത്തയാണ് എന്നെ വിളിക്കുന്നത്. ഇതുപോലത്തെ ചീത്ത ഞങ്ങൾ കേട്ടിട്ടില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഞാൻ പറയും, നീ ഇതുപോലെ ചീത്ത വിളിക്കുക അല്ലെങ്കിൽ കുട്ടി കേട്ട് പഠിക്കുമെന്ന് പറയുമ്പോൾ പറയും ആ കുട്ടിയെ കൂടെ ചേർത്ത് ചീത്ത വിളിക്കും. ആ വീഡിയോയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ഹോസ്പിറ്റലിലും കൊണ്ടുപോകാനായിട്ട് ക്ലിനിക്കിലും കൊണ്ടുപോകാൻ സൈക്കോളജിസ്റ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പോലീസുകാരോ വനിതാ കമ്മീഷനോ ആരെങ്കിലും മുൻകൈ എടുത്തോ? ഇവർ വനിതാ ഹെൽപ്പില്ലായക്കാറും പിന്നെ സ്നേഹിതക്കാറും ചടങ്ങൾ തന്നിരുന്ന ശുക്കൂർ സാറും ഒക്കെ ഇടപെട്ടു. പക്ഷെ അന്നേരം ഈ കുട്ടി വീട് വിട്ട് പൊക്കളഞ്ഞു. വീട് വിട്ട് പോയി കഴിഞ്ഞാൽ 7 ദിവസം 8 ദിവസം കഴിഞ്ഞൊക്കെ വരൂ. അത് ഞങ്ങൾക്ക് എവിടെയാണ് പോയെന്ന് അറിയില്ല. ഇവിടെയുള്ള നാട്ടുകാരേക്ക് ഒന്ന് കാണാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ നാട്ടുകാരും തന്നെ നിവ്യക്കെതിരെ അല്ലെങ്കിൽ നിവ്യയുടെ കാര്യം സംസാരിക്കാൻ പോലും ആരും തയ്യാറല്ല. കാരണം അവർക്ക് കോടതി കയറി ഇറങ്ങാൻ സമയമില്ല അല്ലേ? ഇവിടുത്തെ ഒരു നിവ്യ എന്ന് പറഞ്ഞ കൊച്ചിനെ അറിയാമോ? എനിക്കറിയാം. എങ്ങനെയാണ്? മലപ്പുറത്തുള്ള എന്താണ്, നല്ല കുഴപ്പമുണ്ടോ? കുഴപ്പമായിട്ടൊക്കെ കിടക്കുകയായിരുന്നു. അത് കേസും കിടക്കുകയില്ലായിരുന്നു.